വാചികെ ദേവതേ ദേവി വീണാപാണി പിഴയൊന്നും കൂടാതെ തിരുമുൻപിൽ കളിച്ചിട കനിവുണ്ടാകേണമേ മൂകാംബികേ കനിവുണ്ടാകേണമേ മൂകാംബികേ. ബ്രഹ്മനിൽ നിന്നാര്യവേദത്തെ മൂർത്തിച്ച ഉഗ്രൻ ഹയഗ്രീവൻ അന്നൊരു നാൾ മത്സ്യമായി മാറിക്കൊണ്ട ദൈത്യ ചോരനെ ചാലേ വധിച്ചു ശ്രീ നാരായണൻ. വേദത്തെ വീണ്ടെടുത്തച്യുതൻ പിന്നെയ വാരിധി തന്നിലെ ലാലസിപ്പൂ സത്യവ്രതനെയും സപ്തർഷിമാരെയും പാരം പരിരക്ഷ ചെയ്തു വിഷ്ണു. പാലാഴി തന്നിലെ ആണ്ടൊരു അത്രിയെ മന്ധരത്തെ പാരം താങ്ങിടാനായി കൂർമ്മമായി കേശവൻ കാശിച്ചങ്ങാഴിയെ ശ്രീധരൻ ശ്രീപതി ശ്രീനിവാസൻ പാൽക്കടൽ നന്നായി കടഞ്ഞ മൃതാക്കിച്ചു ദേവാസുരന്മാർ നലമോടപ്പോൾ കൂർമ്മമായി നിന്നൊരു കാർവർണദേവന്റെ കാരുണ്യത്താലതു സാധ്യമായി. ആട്ടിധരയേറ്റം താഴ്ത്തലത്തേക്കന്നു ദൈത്യൻ ഹിരണ്യാക്ഷൻ ഗർവിനാലേ സൂകരമായി മാറി ഉദ്ധരിച്ചുർവിയെ ഉത്തമൻ ശ്രീഹരി പത്മനാഭൻ. പണ്ടു ഹിരണ്യകശിപു വധത്തിനെ ഘോര നരസിംഹ രൂപിയായി മാറി മുകുന്ദൻ ആ ഭക്ത പ്രഹ്ലാദന്റെ ഭക്തിയിൽ തുഷ്ടനായി മേവി വാണു. വാമനനായി അവതാര എടുത്തരെ അച്യുതനന്ദന രൂപമാർന്നു. ദൈത്യേന്ദ്രനാം ബലി രാജനവനുടെ ദർപ്പത്തെ നീക്കി സുതലയേകി വെൺമഴുവേന്തി പരശുരാമനായി പാരിലവതരി ഉൽപ്പലാക്ഷൻ. ക്ഷത്രിയ ഗർഭത്തെ ക്ഷിപ്രം മുറിച്ചവൻ ഇക്ഷിതിയെ പാരം രക്ഷ ചെയ്തു. രാവണ നിഗ്രഹം ചെയ്തിടാൻ പാരില ശ്രീരാമന ജഗന്നാഥനീശൻ. ചാലവേ ചെന്നു പിറന്നു ദശരഥ പുത്രനായി പൂജ്യനം നാരായണൻ. കൃഷ്ണ സോദരൻ ബലരാമനായി വിഷ്ണു കൃഷ്ണാവതാരത്തെ പൂണ്ടു. പിന്നെ സോദരരായവർ ആടി പലരിലെ പാരിലാനന്ദത്തെ ഏകി പാരം. അശ്വാരൂഢൻ കൽകി ആയി വന്നണഞ്ഞിടും ഇക്കലികാലേന വാസുദേവൻ. വർദ്ധിച്ചവൻ കലി ദോഷം ധരിച്ചവൻ സത്യയുഗത്തെയും ആനയിക്കും. ഗോവിന്ദ മാധവ വിഷ്ണു ജഗത്പദേ കൃഷ്ണ വാസുദേവ ശ്രീനിവാസ. ഗോവിന്ദ മാധവ വിഷ്ണു ജഗൽപദേ കൃഷ്ണ വാസുദേവ ശ്രീനിവാസ. കൃഷ്ണ വാസുദേവ ശ്രീനിവാസ.